ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ വീണ്ടും ഹരേ പോയില്ലേ, ഷെയർ ചെയ്ത് പോയില്ലേ. ഹരേ കൃഷ്ണ. ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് 44-ാമത്തെ ശ്ലോകത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലെ ഈ പാദത്തെ. അപ്പൊ കഴിഞ്ഞ ഇതിൽ എന്താണ് പറഞ്ഞത്? അദ്ദേഹം എന്താണ് ഭീഷ്മദേവന് വന്നു കഴിഞ്ഞിട്ട് എന്താ ഭഗവാന്റെ അടുത്തേക്ക് എത്തി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവത് നാമം പൂകിയെന്നാണ്, മരിച്ചു എന്നുള്ളതിനേക്കാൾ കൂടുതൽ. അങ്ങനെ തിരിച്ചൊരു ജന്മമില്ല അവിടെ. അതുകൊണ്ടാണ് നിർവികൽപ്പ സമാധിയാണ് എന്ന് പറഞ്ഞത്. കാരണം എന്താണ്, എങ്ങനെയുള്ള ആൾക്കാർക്കാണ് നിർവികൽപ്പ സമാധി ലഭിക്കുക? പൂർണ്ണമായിട്ടും എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാനെ ധ്യാനിക്കുന്ന ഒരാൾക്ക് മരണസമയത്ത്. ഓക്കെ, അത് എങ്ങനെയാവാം? ഒന്നിലോ മനസ്സിൽ ആ രൂപം കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് ധ്യാനിക്കാം, അല്ലെങ്കിൽ മുമ്പില് ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കുക. ഈ രണ്ട് ഓപ്ഷനാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ആ കുരുക്ഷേത്ര യുദ്ധത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിച്ചത്? അവര് ഭഗവാനെ ധ്യാനിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ഭഗവാനെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് അവരൊക്കെ മരിച്ചത്. അതുകൊണ്ട് അവർക്ക് അഭാഗ്യം കിട്ടി. പക്ഷെ നമ്മുടെ കലിയുഗത്തിൽ ഇപ്പൊ ഭഗവാൻ നമ്മുടെ മുമ്പിലുണ്ടോ? ഇല്ല. നമ്മുടെ മനസ്സിലുള്ള ഭഗവാൻ തന്നെയാണ് നമ്മളെ ധ്യാനിക്കേണ്ടത് അല്ലെ. അപ്പൊ മനസ്സിലാണ് ആ ധ്യാനം കൊണ്ടുവരേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് അതിനെന്ത് വേണം? നമ്മൾ കണ്ണടയ്ക്കുമ്പോ ഇപ്പൊ നമ്മൾക്കൊക്കെ ഇരുട്ടാണ് തോന്നണത് അല്ലെ. അപ്പൊ അതിന് ആ ഒരു ഭഗവാന്റെ രൂപം നമ്മൾക്ക് കാണുന്ന രീതിയിൽ ഇപ്പൊ നമ്മൾക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് ഒരു കണ്ണാടിയിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിഫ്ലക്ഷൻ കാണാൻ സാധിക്കും അല്ലെ. പക്ഷെ ഒരു വുഡന്റെ ഒരു മരപ്പലകയാണെങ്കിലോ അപ്പുറത്ത് നിൽക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ നേരെ മറിച്ചു കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ആണെങ്കിലോ, ട്രാൻസ്പാരന്റ് ഗ്ലാസ്, നമ്മൾ കണ്ണാടി കാണുന്ന മിറർ അല്ല ഉദ്ദേശിക്കുന്നത്, അതിന്റെ മേലെ ഒരു മെർക്കുറി കോട്ടിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ ഒരു ട്രാൻസ്പാരന്റ് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പുറത്ത് എന്താ നിൽക്കുന്നത്, ഒരു മരമാണെങ്കിലും ഒരു ജനലാണെങ്കിലും ഒരു റൂമാണെങ്കിലും അത് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും അല്ലെ, ട്രാൻസ്പാരന്റ് ഒരു ഗ്ലാസ് ആണെങ്കിൽ. പക്ഷെ നമ്മളുടെ മനസ്സ് നമ്മൾ അടയ്ക്കുമ്പോൾ നമ്മൾക്ക് ഇരുട്ടായിട്ടാണ് കാണുന്നത്. എന്താ കാരണം? നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളും കർമ്മഫലങ്ങളും ഒക്കെ ചേർന്ന് കഴിഞ്ഞിട്ട് ഒരു മരപ്പലക പോലെ ഒരു ഒരു ചുമര് നമ്മുടെ മനസ്സും മനസ്സിലെ പരമാത്മാവും നമ്മളും തമ്മിലെ ഇടയിൽ വന്നിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ടടയ്ക്കുമ്പോൾ നമ്മൾക്ക് ഇരുട്ട് മാത്രമേ കാണുള്ളൂ. ആ പ്രകാശമാനായിട്ടുള്ള ഭഗവാനാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രകാശമാണ് അല്ലെ, ബ്രഹ്മജ്യോതിയാണ് ഭഗവാന്റെ, പ്രകാശമാനായിട്ടുള്ള രൂപമാണ്.
അപ്പൊ നമ്മൾക്ക് ഇരുട്ട് കാണാൻ പാടുണ്ടോ ശരിക്കും കണ്ണടച്ച് കഴിയുമ്പോൾ? ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു ആവരണം വന്നിട്ട് അതിനെ മൂടിയിരിക്കുകയാണ്. അത് കാരണം കൊണ്ട്. അപ്പൊ ആ ആവരണത്തിനെ നമ്മൾ നീക്കിയാലാണ് നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ, ആ ത്തിലുള്ള ആ 4 കൈകൾ, ചതുർഭുജധാരിയായിട്ടുള്ള ആ ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? ആ നമ്മൾ ഈ മരപ്പലക എന്നുള്ളത് മാറിയിട്ട് എന്തായിട്ട് മാറണം? ഒരു ട്രാൻസ്പാരന്റ് ഗ്ലാസ് മാതിരിയാവണം. അല്ലെ? മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ അങ്ങനെയുണ്ടെങ്കിലാണ് നമുക്ക് ഇതിലുള്ള ഭഗവാനെ നേരിട്ട് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഓരോ തവണ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോഴും ആ കട്ടിയുള്ള ആവരണം കുറേശ്ശെ ഡൈല്യൂട്ട് ആയിട്ട് മാഞ്ഞു പോവാണ്. ഒരു പൊടി പിടിച്ച ഒരു കണ്ണാടിയുമ്പോൾ നമ്മൾ തുടയ്ക്കുമ്പോൾ അത് വൃത്തിയാവില്ലേ? അതുപോലെ നമ്മളുടെ ആ പൊടിയെ നമ്മൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ തവണ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോഴും. അപ്പൊ എത്രത്തോളം കൂടുതൽ നിങ്ങൾ ജപിക്കുന്നുവോ നമ്മൾക്ക് ഭഗവാനോ കൂടുതൽ കാണാനുള്ള സാധ്യത നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വീട്ടിൽ ക്ലീൻ ചെയ്യാണെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഭംഗിയാക്കി വെക്കണം. ബാക്കിയുള്ളവർ വരുമ്പോൾ ഒരു അഴുക്ക് പോലും ഉണ്ടാവരുത് എന്നുള്ള ലെവലിൽ നമ്മൾ വെക്കാറുണ്ട് അല്ലെ? നമ്മുടെ വീടൊക്കെ 4 പേര് കാണുമ്പോൾ അഴുക്കാക്കി വെച്ചോളൂന്ന് പറയരുത്. അത് നമ്മൾക്ക് മോശമാണ് എന്നുള്ള ലെവലില്. അപ്പൊ നമ്മള് ഭഗവാനെ കാണുന്ന ആ ഒരവസ്ഥയ്ക്ക് എന്ത് വേണം? നമ്മുടെ മനസ്സിനെ അതുപോലെ തന്നെ വൃത്തിയാക്കി വെക്കണം. ആ വൃത്തിയാക്കി വെക്കാനുള്ള മെത്തേഡാണ്, ആ ക്ലീനിങ് മെത്തേഡാണ് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് എങ്ങനെ ഉണ്ടാവാം? ആ ആവരണം നീക്കി നമുക്ക് ഭഗവാനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് നമ്മൾ നീങ്ങുക അല്ലെ? നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാൻ തന്നെ വരും. അപ്പൊ നമ്മുടെ കണ്ണടച്ച് കഴിയുമ്പോൾ നമ്മൾ ഭഗവാനെ കാണും. ഭഗവാൻ നമ്മളോട് പറയും ഇന്നതാണ് ചെയ്യേണ്ടത്. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര നന്നായി ഉണ്ടാവും അല്ലേ? കാരണം എല്ലാം അറിയുന്നത് ഭഗവാനാണ്. ആ ഭഗവാൻ നമ്മളോട് ഇന്നമാതിരി ചെയ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളും എന്താ പറയാ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ടെൻഷൻ വരുന്നുണ്ടല്ലോ. അയ്യോ അതെങ്ങനെ നടക്കും? ഇത് ശരിയാണോ തെറ്റാണോ? അപ്പൊ അവിടെ സംശയങ്ങൾക്കൊന്നും വഴിയുണ്ടാവില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്കാണ് ഭീഷ്മദേവർ എത്തിയിട്ടുള്ളത്. അപ്പൊ ഭീഷ്മദേവർ എങ്ങടാ പോയത്? ഭഗവത് ധാമത്തിലേക്കാണ് പോയത് അല്ലെ? ഹരേ കൃഷ്ണ. ഈ 44-ാമത്തെ ശ്ലോകം കേട്ടോ. സപത്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം വയാംസീവ വിനാശിനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്പത്യമാനം ലയിക്കുകയാൽ ആജ്ഞായ ഇതിനെ മനസ്സിലാക്കിയ ശേഷം ശ്രീ ഭീഷ്മദേവനെ കുറിച്ച് ബ്രഹ്മണി പരമനിരപേക്ഷനിൽ നിഷ്കളെ അപരിമിതം സർവേ സന്നിഹിതരായ എല്ലാവരും ബഭൂവുഹു അവരെല്ലാം ആയിത്തീർന്നു തുഷ്ണീം നിശബ്ദർ വയാംസി ഇവ പക്ഷികളെ പോലെ ദിനാന്ത്യത്തിൽ വിവർത്തനം. ശ്രീലപ്രപാദിക്ക് ജയ്. പരമനിരപേക്ഷന്റെ അപരിമിതമായ നിത്യതയിൽ ഭീഷ്മദേവൻ വിലയം പ്രാപിച്ചു എന്നറിഞ്ഞ് അവിടെ സന്നിഹിതരായവരെല്ലാം ദിനാന്ത്യത്തിലെ പക്ഷികളെ പോലെ നിശബ്ദരായി തീർന്നു. ദിനാന്ത്യത്തിൽ പക്ഷികൾ എന്താ ഉണ്ടാവുക? അവര് രാവിലെ തൊട്ട് അവര് കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭക്ഷണം അന്വേഷിച്ച് നടക്കല് ഒരു ഗ്രൂപ്പായിട്ടാണ് അധികം പക്ഷികളെ കാണുക അല്ലെ? അപ്പൊ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും പക്ഷികൾ. അത് കഴിഞ്ഞു കഴിഞ്ഞാലോ വൈകുന്നേരം ആവുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഭക്ഷണമൊക്കെ അവർ കൊണ്ടുവന്ന് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് കിടന്നുറങ്ങും. അപ്പൊ വീട്ടിലെത്തി കഴിഞ്ഞാൽ എല്ലാവരും നിശബ്ദരാണ് അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഭീഷ്മദേവൻ വിലയം പ്രാപിച്ചു എന്നറിഞ്ഞിട്ട് എല്ലാവരും നിശബ്ദരായി. എല്ലാവർക്കും എന്താ പറയണ്ടേന്ന് അറിയില്ല അല്ലെ? ആ ഒരു അവസ്ഥയാണ്. ഒരാൾ മരിച്ചു എന്നുള്ള ഒരു ലെവലില്. നമ്മുടെ ഭൗതികതയിൽ മരണം എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ് അല്ലെ? കാരണം നമ്മളോട് വളരെ പ്രിയപ്പെട്ട എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാള് നമ്മളിൽ നിന്ന് വിട്ടുപോവാണ്. അവരെ ഇനി കാണാൻ സാധിക്കില്ല, അവരോട് ഇനി സംസാരിക്കാൻ സാധിക്കില്ല, അവർ നമ്മളെ ഗൈഡ് ചെയ്യാനില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മൾക്ക് സങ്കടം വരും അല്ലെ? അപ്പൊ പൊതുവെ എല്ലാവരും നിശബ്ദരായി തീരുകയാണ് ചെയ്യാറ്. ഭാവാർത്ഥം. ശ്രീലപ്രപാദിക്ക് ജയ്. പരമനിരപേക്ഷന്റെ അപരിമിതമായ നിത്യതയിൽ പ്രവേശിക്കുക അഥവാ വിലയം പ്രാപിക്കുക എന്നാൽ ജീവാത്മാവിന്റെ യഥാർത്ഥ ഭവനത്തിൽ പ്രവേശിക്കുക എന്നർത്ഥം. അപ്പൊ ഇതില് എന്താ പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് പോയി എന്നാണ് പറഞ്ഞത് എല്ലാ വകയിലും. ഭീഷ്മർ ഇതിന് മുമ്പത്തെ ശ്ലോകത്തില് നമ്മൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ അതിൽ എന്താ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വന്തം വീട്ടിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇത്ര നാൾ കുറെ വാടക വീടുകളിൽ നമ്മൾ നടന്ന് അവസാനം നമ്മുടെ സ്വന്തം വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ മാറേണ്ട ആവശ്യമില്ല അല്ലെ? അവിടെ ഇരിക്കാം നമ്മൾക്ക്. കാരണം ആരും ചോദിക്കാൻ വരില്ല, നിങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ശരീരങ്ങൾക്കൊക്കെ എന്താ ഒരു കാലം കഴിഞ്ഞാൽ ഈ ശരീരം നിങ്ങൾ ഉപേക്ഷിച്ച് വേറെ പോകണം. കാരണം അത് വാടക വീടായതുകൊണ്ടാണ്. നിത്യമായിട്ടുള്ള വീടാണെങ്കിൽ നമ്മളോട് ആരെങ്കിലും മാറാൻ പറയോ? നമ്മൾക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു ശരീരമായിരിക്കും. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമാണ്. കാരണം എന്താണ്? ഭഗവാന്റെ എന്താണ്? പെർമനന്റ് റെസിഡൻസ് ആണ്.
അതുകൊണ്ട് ഭഗവാന് മാറേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഇപ്പോഴും ഒരേ രൂപത്തിലാണ് ഉണ്ടാവുന്നത്, ഒരേ പ്രായത്തിലാണ് ഇരിക്കുന്നത്. 18, 19 വയസ്സിലാണ് നമ്മൾ കാണുന്നത് അല്ലെ. അവിടെ പ്രായമാവുന്നതില്ല, കുട്ടിയാവുന്നതില്ല, ഒന്നുമില്ല അല്ലെ. നമ്മൾക്ക് പിന്നെ ഭഗവാൻ യശോദാമ്മയുടെ മകനായിട്ട് ജനിച്ച് നമ്മൾക്ക് കാണിച്ചു തന്നത് അതൊക്കെ ലീലകളാണ് ഭഗവാന്റെ അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെയല്ലല്ലോ. നമ്മൾക്ക് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കിട്ടിയ ശരീരം എപ്പോ ഉപേക്ഷിക്കാൻ പറയണോ നമ്മൾ അത് ഉപേക്ഷിച്ച് അടുത്ത ശരീരത്തിലേക്ക് പോകണം. ജീവാത്മാക്കൾ പരമദിവ്യോത്തമ പുരുഷന്റെ അംശങ്ങളായ അവിഭാജ്യ ഘടകങ്ങളാണ്. ആകയാൽ അവർ ഭഗവാനുമായി സേവകനും സേവിതനും എന്ന നിലയിൽ ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സേവകൻ എന്ന് പറയുന്നത് നമ്മളാണ്, സേവിതൻ എന്ന് പറയുന്നത് ഭഗവാനാണ് കേട്ടോ. ഭഗവാൻ തന്റെ എല്ലാ അവിഭാജ്യ ഘടകങ്ങളാലും ഒരു പൂർണ്ണ യന്ത്രം അതിന്റെ വിവിധ ഭാഗങ്ങളാൽ എന്ന വണ്ണം സേവിക്കപ്പെടുന്നു. പൂർണ്ണയന്ത്രത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ട ഒരു ഭാഗത്തിൽ തനിച്ച് ഒട്ടും തന്നെ പ്രാധാന്യമില്ല. അപ്പൊ ഒരു യന്ത്രം എന്ന് വെച്ചോളൂ, ആ യന്ത്രത്തിന് പല ഭാഗങ്ങൾ ഉണ്ടാവും. ഓക്കെ, ആ യന്ത്രങ്ങളെല്ലാം കൂടിയിട്ട് എല്ലാ ഭാഗങ്ങളും ഒരുമിച്ചാണ്. ഒരു മിക്സി തന്നെ എടുത്തോളൂ. ഒരു മിക്സിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിന് മിക്സി ജാർ വെക്കുന്നു, അതിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടിട്ടുണ്ടാവും അരയ്ക്കാനുള്ളത് അല്ലെ. അത് കഴിഞ്ഞിട്ട് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, അതിന്റെ ഉള്ളിലെ മോട്ടർ പ്രവർത്തിക്കുന്നു. അപ്പൊ അതോടൊപ്പം ഈ നമ്മളുടെ ആ പാത്രം വെച്ച ജാറ് അത് തിരിയുന്നു. അതിന്റെ ഉള്ളിലത്തെ മോട്ടറിന്റെ ഉള്ളിൽ അതിന് ബ്ലേഡ് ഇട്ടുണ്ടാവും. ആ ബ്ലേഡ് തിരിയുന്ന കാരണം കൊണ്ട് എന്തുണ്ടാവുന്നു, അത് പൊടിയുന്നു അല്ലെങ്കിൽ അരയുന്നു അല്ലെ അതിൽ ഇട്ടത്. അപ്പൊ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ പ്രവർത്തിക്കുമ്പോഴാണ് ഒരു പ്രവൃത്തി പൂർണ്ണമാവുന്നത്. നമ്മൾ തന്നെ ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തുണ്ടാവണം, നമ്മുടെ ശബ്ദം പുറത്തേക്ക് വരുന്നു അല്ലെ. അതേസമയം എന്താ ഉണ്ടാവുന്നത്, നമ്മളുടെ ഇവിടുത്തെ മസിൽസ് എന്താണ് മുഖത്തിലുള്ള എത്രയോ ഭാഗങ്ങളാണ് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ആ ശബ്ദം നമ്മൾക്ക്, നാവ്, പല്ലുകള് എല്ലാം. ഇപ്പൊ ഓരോ ശബ്ദം വരുമ്പോഴും നാവിന്റെ പൊസിഷൻ വേറെ ആയിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ എല്ലാ ഭാഗങ്ങളും പ്രവർത്തിച്ചാൽ മാത്രം, ഒരു ഭാഗത്തിന് മാത്രമായിട്ട് ഒരു പ്രവർത്തനം ഇല്ല, ഒരു യോജിച്ച പ്രവർത്തനമാണ് എല്ലാത്തിലും ഉണ്ടാവുന്നത്. അപ്പൊ അതുപോലെ ആണ് ഇപ്പൊ നമ്മളുടെ ഇപ്പൊ ഭഗവാന്റെ ഭാഗങ്ങളായിട്ടാണ് എല്ലാവരും ഉള്ളത്. അപ്പൊ ഭഗവാനോട് ചേർന്ന് നിൽക്കാതെ ഉള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരു മരത്തിൽ നിന്ന് വെട്ടിയിട്ടിട്ടുള്ള ഒരു കൊമ്പിന്റെ മരയാണ്. ഒരു മരത്തിന്റെ കൊമ്പ് എന്ന് പറയുന്നത് അതിലെ ഇലകളൊക്കെ നല്ല പുഷ്ടിയോട് കൂടിയിട്ട് നല്ല പച്ച നിറമായിട്ടിരിക്കും, കാണാൻ നന്നായിട്ടുണ്ടാവും, അതുപോലെ ഉണ്ടാവും. പക്ഷെ അത് വെട്ടിയിട്ട് കഴിഞ്ഞാലോ 2 ദിവസത്തിനുള്ളിൽ ആ ഇലകൾ മുഴുവൻ കരിഞ്ഞു പോകും. എന്താ കാരണം? കാരണം അതിന് പോഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ആ മെയിൻ ആയിട്ടുള്ള ആ മരത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പൊ പ്രവർത്തനക്ഷമമാണ്, കൈ നീട്ടാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, പിടിക്കാം സാധനങ്ങൾ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ കൈയുണ്ട്. ഈ കൈയിനെ വെട്ടിയിട്ട് കഴിഞ്ഞാലോ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് വേർപെട്ട് കഴിഞ്ഞാൽ അതിന് ഒരു വാല്യൂ ഇല്ല, അത് നശിച്ചു പോവാണ് അല്ലെ, അത് ദ്രവിച്ചു പോകുന്നു ബാക്ടീരിയൽ എഫക്ട് വന്നു കഴിഞ്ഞിട്ട്. അപ്പൊ അതുപോലെയാണ് ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതുപോലെയാണ് ഒരു മരത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ട ഒരു മരക്കഷ്ണം, ഒരു ബ്രാഞ്ച് മാറിയോ അല്ലെങ്കിൽ നമ്മളുടെ മുറിക്കപ്പെട്ട അവയവങ്ങൾ പോലെയാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തന്നെ പരമപരിപൂർണന്റെ വിയോജിക്കപ്പെട്ട അവിഭാജ്യ ഘടകങ്ങളാകുന്നു എന്ന് മാത്രമല്ല, അവർക്ക് മൂല അവിഭാജ്യ ഘടകങ്ങളുടെ അത്രത്തോളം പ്രാധാന്യം ഇപ്പോഴില്ല. എങ്കിലും നിത്യമുക്തരായ കൂടുതൽ സംയോജിതരായ ജീവാത്മാക്കളുണ്ട്. ദുർഗാശക്തി അഥവാ കാരാഗ്രഹത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന അധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവാന്റെ ഭൗതിക ശക്തി വിയോജിതരായ അവിഭാജ്യങ്ങളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്നു. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളൊക്കെ എന്താ ശരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മുറിക്കപ്പെട്ട ഭാഗങ്ങളാണ് എന്നാണ് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും. ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ മറന്നുപോയില്ലേ, ഇനി തിരിച്ച് സ്ഥാപിക്കണം. അപ്പൊ നമ്മൾ അപ്പോ അതിനെ എന്താണ് ഇവിടെ ഉപമിക്കണത് എന്നുണ്ടെങ്കിൽ ഒരു ജയിലിന്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും കുറ്റം ചെയ്ത് കഴിഞ്ഞിട്ട് പോയ ആൾക്കാർക്ക് പുറത്തുള്ള ആൾക്കാരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അവർക്ക് ബന്ധപ്പെടാൻ വേണമെന്ന് വിചാരിച്ചാലും സാധിക്കില്ല അല്ലെ. അതിൽ കുറെ നിയമങ്ങളുണ്ട്. അപ്പൊ അതിന്റെ അധികാരം ആർക്കാണ്? ആ ജയിലുള്ള അധികാരികൾക്കാണ്. ജയിലർ, അവിടുത്തെ ആൾക്കാരുണ്ടാവുമല്ലോ, സൂപ്രണ്ട്, അങ്ങനത്തെ ആൾക്കാരാണ് അവിടുത്തെ ആൾക്കാരെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതുപോലെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്ന ഒരു ജയിലാണ്. അവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ആരാണ്? ഭഗവാനിൽ നിന്ന് വേർപെട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മളൊക്കെ ജയിലിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചുമതല ആരാണുള്ളത്? നമ്മുടെ ജയിലർ അല്ലെങ്കിൽ സൂപ്രണ്ട് ആരാണ്? ദുർഗാദേവിയാണ്. അപ്പൊ ആ ദുർഗാദേവിക്കാണ് ആ ശക്തി. അതിനെയാണ് മായ, നമ്മൾ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ നമ്മൾക്ക്. അതെല്ലാം എന്താണ് ദുർഗാദേവിയുടെ ശക്തികളാണ്, ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് കേട്ടോ അത്. അപ്പം അതിന്റെ ചുമതല ചെയ്യുന്നത് ഈ ദുർഗാദേവിയാണ്. അപ്രകാരം അവർ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായി ബദ്ധജീവിതം നയിക്കുന്നു. ഈ പരമാർത്ഥത്തെക്കുറിച്ച് ബോധവാന്മാരായി തീരുമ്പോൾ ജീവാത്മാവ് സ്വവാസസ്ഥലത്തേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകുവാൻ യത്നിക്കുന്നു. പക്ഷെ നമ്മൾ മറന്നുപോയി. ഇപ്പൊ ജയിലിന്റെ ഉള്ളിൽ ഇരുന്നിരുന്ന് എന്താ നമ്മൾ വിചാരിക്കുന്നത്, ഇതാണ് നമ്മുടെ വാസസ്ഥലം, അത്രയും ആൾക്കാരാണ് ഇതിന്റെ ഉള്ളിൽ. സാധാരണ ഒരു ജയിലിന്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ അവർക്കറിയാം ഈ ബിൽഡിങ് ഒക്കെ, അവർക്കൊരു അവയർനെസ് ഉണ്ടാവും. പക്ഷെ നമ്മളുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അത്രയും
എന്താണ് പറയുക, വാസ്റ്റ് ആയതുകൊണ്ട്, വിശാലമായതുകൊണ്ട് നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, നമ്മൾ കാണുന്ന എല്ലാവരും ജയിലിന്റെ ഉള്ളിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഈ ജയിൽ തന്നെയാണ് നമ്മുടെ സ്ഥലം എന്ന് നമ്മൾ അങ്ങോട്ട് വിചാരിച്ചു പോവാണ്. പിന്നെ കുറെ ജന്മങ്ങൾ കഴിയുമ്പോഴാണ് നമുക്ക് ബോധം വരും, ഇതല്ല നമ്മളുടെ സ്ഥലം, വേറൊരു സ്ഥലം നമ്മൾക്ക് ഉണ്ട് എന്നുള്ള ബോധം വന്ന ആൾക്കാർ എന്ത് ചെയ്യും, അവിടേക്ക് തിരിച്ചു പോകണം എന്നുള്ളതിന് അതിനു വേണ്ടി നിൽക്കും. അങ്ങനെ ജീവാത്മാക്കളുടെ ആത്മീയ വ്യഗ്രതയ്ക്ക് ആരംഭം കുറിക്കപ്പെടുന്നു. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഹരകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഇതല്ല നമ്മുടെ സ്ഥലം എന്നുള്ള ഒരു ബോധം ഭഗവാൻ നമുക്ക് തരാൻ തുടങ്ങുകയാണ്. ഈ ആത്മീയ വ്യഗ്രതയെ ബ്രഹ്മജിജ്ഞാസ അഥവാ ബ്രഹ്മത്തിനെ സംബന്ധിച്ച അന്വേഷണം എന്ന് വിശേഷിപ്പിക്കുന്നു. പ്രാധാന്യേന ഈ ബ്രഹ്മജിജ്ഞാസ ജ്ഞാനം, വൈരാഗ്യം, ഭക്തിയുത ഭഗവത് സേവനം എന്നിവയാൽ വിജയപ്രദമാകുന്നു. ജ്ഞാനം എന്നാൽ ബ്രഹ്മത്തെ, പരമപുരുഷനെ സംബന്ധിച്ച സമഗ്ര ജ്ഞാനത്തെയും, വൈരാഗ്യം എന്നാൽ ഭൗതിക ആസക്തിയിൽ നിന്നുള്ള നിസ്സംഗതയെയും, ഭക്തിയുത സേവനം എന്നാൽ ജീവാത്മാവിന്റെ യഥാർത്ഥ നിലയെ പരിശീലനത്തോടെ പുനരുദ്ധരിക്കുന്നതിനെയും അർത്ഥമാക്കുന്നു. ഞാൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭഗവാൻ നമ്മളുമായിട്ടുള്ള ബന്ധം, നമ്മളുടെ യഥാർത്ഥ വാസസ്ഥലം എന്താണ്, ഭഗവാന്റെ ധാമമാണെന്നുള്ള അറിവ്. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. അല്ലാണ്ട് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ ജോഗ്രഫി പഠിക്കുന്നതൊന്നുമല്ല ഞാനെന്ന് പറയുന്നത്. ഇനി വൈരാഗ്യം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ നമ്മൾക്ക് എന്ത് തോന്നും, അവിടേക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾക്ക് ഒരാൾക്ക് ഷുഗർ വന്നു, ഓക്കെ, ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിക്കൂ. ആദ്യം നമ്മൾ എന്താ ചെയ്യുക? കഴിക്കുന്ന ഷുഗർ കട്ട് ചെയ്യും, അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യം, നിറയെ പേർക്ക് ഉണ്ടാവും. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു കോമൺ അസുഖമാണ് അത്. അപ്പൊ ഷുഗർ ഉള്ള ആൾക്കാർക്ക് എന്താ ചെയ്യുക? ആദ്യം തന്നെ എന്താ ചെയ്യുക? നമ്മളുടെ ഇൻടേക്ക് ഷുഗർ കട്ട് ചെയ്യും. അപ്പൊ അവർക്കറിയാം ഈ ഷുഗർ മാറണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഷുഗർ ഇൻടേക്ക് ഇല്ലാണ്ടിരിക്കണം, പഞ്ചസാര കഴിക്കുന്നത് നമ്മൾ നിർത്തണം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും, അല്ലേ? അപ്പൊ അത് നിർത്തണം. അതുപോലെയാണ് ഇതാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. വൈരാഗ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങൾ കുറയ്ക്കണം, ഇവിടെയുള്ള ആസക്തി കുറയ്ക്കണം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. അതാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അതിന് എന്താ വേണ്ടത്? അത് പെട്ടെന്ന് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് ആ അനുഗ്രഹം തരാൻ ആർക്ക് സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമാണ് ആ അനുഗ്രഹം നമുക്ക് ആ ധൈര്യം നമുക്ക് തരാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന് എന്ത് വേണം? ഭഗവാനെ ജപിക്കണം. അതിനുള്ള ശ്രമമാണ് നമ്മളിപ്പോ നടത്തുന്നത് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട്. അപ്പൊ ജ്ഞാനം എന്നാൽ ബ്രഹ്മത്തെ, പരമപുരുഷനെ സംബന്ധിച്ച സമഗ്ര ജ്ഞാനത്തെയും, വൈരാഗ്യം എന്നാൽ ഭൗതിക ആസക്തിയിൽ നിന്നുള്ള നിസ്സംഗത. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾക്ക് പകരം ഭഗവാനോടുള്ള ഇൻട്രസ്റ്റ് വരിക. ഭക്തിയുത സേവനം എന്നാൽ ജീവാത്മാവിന്റെ യഥാർത്ഥ നിലയെ പരിശീലനത്തിലൂടെ പുനരുദ്ധരിക്കുക. അപ്പൊ ആ ഒരു പരിശീലനമാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹരകൃഷ്ണ മന്ത്രം ജപിക്കണം, നിയമനിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ. അതാണ് ഈ പരിശീലനം എന്ന് പറയുന്നത്. നിരപേക്ഷ സത്യത്തിന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായ സഫലരായ ജീവാത്മാക്കളെ ജ്ഞാനികളെന്നും യോഗികളെന്നും ഭക്തരെന്നും വിശേഷിപ്പിക്കുന്നു. ജ്ഞാനികളും യോഗികളും പരമപുരുഷന്റെ അവ്യക്തിഗത രശ്മിയിലും അതേസമയം ഭക്തന്മാർ വൈകുണ്ഠങ്ങളെ അറിയപ്പെടുന്ന ആത്മീയ ലോകങ്ങളിലും പ്രവേശിക്കുന്നു. അപ്പൊ ഭക്തന്മാർ എവിടേക്കാ പോവാ? ഭഗവാന്റെ ധാമത്തിലേക്ക്, വൈകുണ്ഠ ലോകങ്ങളിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്കോ പോകുന്നു. മറ്റുള്ള ആൾക്കാർ എവിടേക്ക് പോകുന്നു? ബ്രഹ്മജ്യോതിയിലേക്ക് പോകുന്നു. അവിടേക്കും എത്താത്ത ആൾക്കാരാണ് സ്വർഗ്ഗലോകം വരയ്ക്ക് എത്തുന്നത്. ഭഗവാനോട് ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാര് മാക്സിമം പുണ്യങ്ങൾ ചെയ്യും, പക്ഷേ ഭഗവാനോടുള്ള ആ ഒരു എന്താണ് ഭഗവാൻ എന്നുള്ള അറിവില്ലാത്ത ആൾക്കാരാണ് എവിടേക്ക് പോകുന്നത്? നമ്മുടെ സ്വർഗ്ഗലോകത്തിലേക്കൊക്കെ പോയിട്ട് അവിടെ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത് കേട്ടോ. ഈ ആത്മീയ ലോകങ്ങളിലൊക്കെ പരമപുരുഷനായ ഭഗവാൻ നാരായണ രൂപത്തിൽ ആധിപത്യം വഹിക്കുന്നു. ആരോഗ്യവാന്മാരായ ഭദ്രല്ലാത്ത ജീവാത്മാക്കൾ സേവകന്റെയും മിത്രത്തിന്റെയും രക്ഷകർത്താവിന്റെയും കാമുകിയുടെയും നിലയിൽ ഭഗവാനെ സേവനം അർപ്പിച്ച് അവിടെ കഴിയുന്നു. അവിടെ ഭദ്രല്ലാത്ത ജീവാത്മാക്കൾ ജീവിതത്തിന്റെ പരിപൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ, ഹരേ കൃഷ്ണ, ദയവ് ചെയ്ത് മ്യൂട്ട് ചെയ്തിരിക്കൂ കേട്ടോ. അവിടെ ഭദ്രല്ലാത്ത ജീവാത്മാക്കൾ ജീവിതത്തിന്റെ പരിപൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഭഗവാനോടൊപ്പം ആസ്വദിക്കുന്നു. അപ്പൊ എന്താ? ഭഗവാനോട് സമർപ്പിച്ച് ആ ഒരു ലെവലെത്തിയ ആൾക്കാർക്ക് എന്താ ഭഗവാൻ തരുന്നത്? ഭഗവാന്റെ ഒപ്പം സന്തോഷിക്കുക. ഒരു രാജാവിന്റെ സേവകനാണെങ്കിൽ ആ കൊട്ടാരത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാൻ പറ്റും, അല്ലേ? ശരിയല്ലേ പറയുന്നത് ഹരേ കൃഷ്ണ? ഒരു രാജകൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അവിടുത്തെ ഭക്ഷണവും നല്ല ഭക്ഷണം കിട്ടും, എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാം, രാജാവ് അല്ലെങ്കിൽ തന്നെയും. അങ്ങനെയല്ലേ? അതുപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് പോയാലോ? ഭഗവാന്റെ എല്ലാ സുഖസൗകര്യങ്ങളും, ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജാവല്ല, പൂർണ്ണമായും എല്ലാത്തിനും അധികാരമുള്ളത്. അപ്പൊ അവിടെ എത്ര സുഖമായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക് ഭഗവാന്റെ അടുത്ത് പോകുന്ന ആൾക്കാർക്ക്. അപ്പൊ അതാണ് പറയുന്നത്, ജീവിതത്തെ പരിപൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഭഗവാനോടൊപ്പം ആസ്വദിക്കുന്നു. അതേസമയം അവിടെ രോഗങ്ങളില്ല, ദുഃഖങ്ങളില്ല. അവ്യക്തിഗതവാദികളായ ജ്ഞാനികളും യോഗികളും വൈകുണ്ഠ ലോകങ്ങളുടെ അവ്യക്തിഗതമായ ഉജ്ജ്വല ദീപ്തിയിൽ പ്രവേശിക്കുന്നു. അതാണ് ബ്രഹ്മജ്യോതിയിൽ പോകുന്നു എന്ന് പറയുന്നത്. വൈകുണ്ഠ ലോകങ്ങൾ സൂര്യനെ പോലെ സ്വയം പ്രകാശിതമാണ്. വൈകുണ്ഠ ലോകത്തിന്റെ രശ്മികളെ ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രഹ്മജ്യോതി അനന്തമായി വ്യാപിച്ചിരിക്കുന്നു.
ഭൗതിക ലോകം അതേ ബ്രഹ്മജ്യോതിയുടെ തുച്ഛമായ ഒരംശത്തിന്റെ ആവരണം ചെയ്യപ്പെട്ട ആകുന്നു. നമ്മൾ പറഞ്ഞതാണ് അല്ലെ, സൂര്യനിൽ തട്ടിയിട്ട് കിട്ടുന്ന രശ്മികൾ മാത്രമാണ്. അതേ നമ്മൾക്ക് പകലായിട്ട് എത്ര വെളിച്ചമായിട്ടാണ് വരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഈ ആവരണം താൽക്കാലികമാകുന്നു. ആകയാൽ ഇത് ഒരു തരത്തിലുള്ള മായയാകുന്നു. ഭഗവാന്റെ സേവനത്തിൽ സദാ വ്യാപൃതരായ ബദ്ധരല്ലാത്ത ജീവാത്മാക്കളുടെ മേൽ ഭഗവാൻ തന്റെ നിത്യരൂപമായ പാർത്ഥസാരഥി രൂപത്തിൽ അധിപതിയായി വാണരുളുന്ന ആത്മീയ സാമ്രാജ്യത്തിലെ വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നിൽ ഭഗവാന്റെ ശുദ്ധഭക്തൻ എന്ന നിലയിൽ ഭീഷ്മദേവൻ പ്രവേശിച്ചു. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ ഏത് രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്, ആ ലോകത്തേക്കാണ് നമ്മൾ എത്തുക എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആരെയാണ് ധ്യാനിച്ചിരുന്നത്? പാർത്ഥസാരഥിയാണ് അല്ലെ. ആ യുദ്ധത്തില് ഭഗവാൻ അർജുനന്റെ സാരഥിയായിട്ടുള്ള ഭഗവാനെയാണ് ധ്യാനിച്ചുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. അത് നമ്മൾ മുമ്പത്തെ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ആ പാർത്ഥസാരഥിക്കും ഒരു ലോകമുണ്ട് അതില്. അപ്പൊ ഈ വൈകുണ്ഠ ലോകം എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ ഒരു ലോകമല്ല, ഭഗവാനെ എല്ലാം. ഇപ്പൊ ഒരു ഇതെന്ന് പറയുന്നത് നരസിംഹമൂർത്തിയുടെ ആയിരിക്കും, ഒന്ന് വാമനന്റെ ആയിരിക്കും, ഒന്ന് മത്സ്യ രൂപത്തിലുള്ള ഭഗവാന്റെ, ഒന്ന് കൂർമ്മ രൂപത്തിലുള്ള ഭഗവാന്റെ, ഒന്ന് വാമന രൂപത്തിലുള്ള ഭഗവാന്റെ. അങ്ങനെ ഇഷ്ടത്തിന് ലക്ഷക്കണക്കിന് വൈകുണ്ഠ ലോകങ്ങളുണ്ട് ഭഗവാന്റെ ഓരോ രൂപത്തിലുള്ളത്. അപ്പൊ ആ പാർത്ഥസാരഥി രൂപത്തിലുള്ളതാണെങ്കിൽ പാർത്ഥസാരഥി രൂപത്തിലും ഭഗവാൻ വാണരുളുന്ന ഒരു വൈകുണ്ഠ ലോകം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ ലോകത്തിലേക്കാണ് ആര് പോയത്? ഭീഷ്മദേവര് പോയത്. ഭഗവാനെയും ഭക്തനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹവും വാത്സല്യവും ഭീഷ്മദേവന്റെ കാര്യത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. പാർത്ഥസാരഥിയായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചില്ല. ഭീഷ്മദേവൻ ആത്മീയ ലോകത്തിലേക്ക് ഗമിച്ച വേളയിൽ ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ മുന്നിൽ സന്നിഹിതനായിരുന്നു. അതാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത. അപ്പൊ എന്താണ്, ശരിക്കും ഒരു ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ മരിക്കുന്ന സമയത്ത് ഭഗവാൻ തന്റെ രൂപം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. മനസ്സിന്റെ ഉള്ളിൽ ധ്യാനത്തിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മൾക്കുള്ളിൽ പ്രത്യക്ഷ രൂപത്തിൽ നമുക്ക് കാണിച്ചു തരും എന്നാണ് പറയുന്നത്. അതാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത. അവിടേക്ക് എത്താനാണ് നമ്മൾ യത്നിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ശ്ലോകം 45. തത്ര തുന്തുഭയോ നേതുർ, ചൊല്ലിക്കോളൂ. ദേവമാനവവാദിതാഃ ശശംസു സാധവോ രാജ്ഞാം കാത്പേതു പുഷ്പവൃഷ്ടയഃ. ഹരേ കൃഷ്ണ. അനന്തരം മാനവരും ദേവന്മാരും ആദരസൂചകമായി പെരുമ്പറ മുഴക്കുകയും സത്യസന്ധരായ രാജവംശജർ ബഹുമാന ആദരങ്ങൾ പ്രകടിപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ആകാശത്ത് നിന്നും പുഷ്പവർഷം ചൊരിയാൻ തുടങ്ങുകയും ചെയ്തു. അപ്പൊ എന്താണ്, എല്ലാവരും പെരുമ്പറകൾ മുഴങ്ങി, രാജവംശജർ ബഹുമാന ആദരങ്ങൾ പ്രകടിപ്പിച്ചു അദ്ദേഹത്തിന്റെ ശരീരത്തില്. ഇനി ആകാശത്ത് പുഷ്പവർഷങ്ങൾ ചൊരിയും. അവിടെ നിന്നെല്ലാം ഭഗവാന്റെ സാന്നിധ്യത്തിൽ അത്രയും എവിടേക്കാ പോകുന്നത്? ഭഗവദ്ധാമത്തിലേക്കാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു വരവേൽപ്പാണ് ഭീഷ്മദേവർക്ക് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ശുദ്ധ ഭക്തൻ മരിക്കുമ്പോ, ഇനി അടുത്തൊരു ശ്ലോകം നമ്മൾക്ക് എടുക്കാൻ സമയമില്ല കേട്ടോ, അപ്പൊ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ മരിക്കുന്ന സമയത്ത് നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം എന്താണ്, അവരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ അത്രയും സന്തോഷമായിരിക്കും. ഇപ്പോ പുറം നാടുകളിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചോളൂ, ജോലിക്കായിട്ട് ഇപ്പൊ US, UK, അങ്ങനെ പല സ്ഥലങ്ങളിൽ, ഓസ്ട്രേലിയ, അങ്ങനെ പല സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര സന്തോഷമായിട്ട് അവരെ യാത്ര ചെയ്യും. കാരണം എന്താണ്, നാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമാണ് അല്ലെ. കാരണം നമ്മുടെ വീട്ടിലേക്ക്, നമ്മൾ ജനിച്ചു വരുന്ന സ്ഥലത്തേക്ക് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോ അതുപോലെ സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയാണ്. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് അതാണ്. അവിടേക്ക് തിരിച്ചു പോകാന്ന് എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ് അല്ലെ. അതും വളരെ സന്തോഷകരമായിട്ട് അവിടെ പെർമനന്റ് ആയിട്ട് നിൽക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാലോ, അത് അതിനേക്കാളും വലിയ സന്തോഷമാണ്. അപ്പൊ ആ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ദുഃഖിച്ച് കരയല്ല ചെയ്യേണ്ടത്. എന്താ ചെയ്യണത്? ശുദ്ധഭക്തന്മാരുടെ മരണം എന്ന് പറയുന്നത് ഒരു ആഘോഷമാണ് എന്നാണ് ചൈതന്യ മഹാപ്രഭു കാണിച്ചു തരുന്നുണ്ട് നമ്മൾക്ക്. ഹരിദാസ് ഠാക്കൂർ മരിക്കുന്ന സമയത്ത് അതേ അത്രയും വലിയൊരു സദ്യയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. കാരണം അവർ ഭഗവദ്ധാമത്തേക്ക് തിരിച്ചുപോയി അതിനു വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ എന്താണ്, നമ്മളും അതിനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് ബാക്കിയുള്ള നോക്കാം കേട്ടോ.